ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ, നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അബ്നോർമലായിട്ടുള്ള സൗണ്ട് നമ്മുടെ വാഹനത്തിൽ നിന്ന് വന്നു എന്ന് സങ്കല്പിക്കുക. അതായത് നമ്മൾ വാഹനം ജസ്റ്റ് സാധാരണ കാഷ്വലായിട്ട് ഓടിക്കുന്നവരെ ഓടിക്കുകയാണ്. നല്ല റോഡിൽ കൂടെ ഓടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മോശപ്പെട്ട റോഡിൽ കൂടെ ഓടിക്കുന്ന സമയത്തോ നമ്മൾ ഇതുവരെ വാഹനത്തിൽ നിന്നും, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന വാഹനത്തിൽ എന്തെങ്കിലും അബ്നോർമലായിട്ടുള്ള സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൗണ്ട് ചേഞ്ച് വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു സൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കാരണം പലരും കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്ന് പോകുന്നൊരു സാഹചര്യമാണ്. എൻ്റെ വാഹനത്തിനൊരു സൗണ്ട് വരുന്നുണ്ട്, എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ പലരുടെയും മനസ്സിൽ കാണും. നമുക്ക് ഇന്ന് ആ ഒരു കൺഫ്യൂഷൻ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക. അതായത് നിങ്ങളിപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു സൗണ്ട് കയറി വരുന്നു. അതായത് ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ, നമുക്കറിയാം നമ്മുടെ വാഹനത്തിനകത്ത് ഒരുപാട് മൂവിങ് പാർട്സ് ഉണ്ട്. 1, 2, 10, 100 ഒന്നുമല്ല, അതിൽ കൂടുതൽ മൂവിങ് പാർട്സുകളാണ് ഏറ്റവും കൂടുതൽ. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിനകത്താണെങ്കിലും ടയേഴ്സിലാണെങ്കിലും സസ്പെൻഷനിലാണെങ്കിലും സ്റ്റെബിലൈസർ ബാറിലാണെങ്കിലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് മൂവിങ് പാർട്സാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂവിങ് പാർട്സുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ സർവീസ് ചെയ്യുമ്പോൾ ലൂബ് ചെയ്യേണ്ട സ്ഥലത്ത് ലൂബ് കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിത് എടുത്ത് പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പലപ്പോഴും റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞ് പുറത്ത് കൊണ്ടുപോയി സർവീസ് ചെയ്യുന്ന സമയത്ത് ആകപ്പാട് ചെയ്യുന്ന ചിലപ്പോൾ ഓയിലും ഫിൽറ്റർ മാത്രം മാറി വിടാറുള്ളതായിരിക്കും, എയർ ഫിൽറ്റർ ചിലപ്പോൾ മാറുമായിരിക്കും, പ്ലഗ് മാറുമായിരിക്കും. അങ്ങനെ 1, 2 കാര്യങ്ങളൊക്കെ മാത്രമല്ലാതെ ഇതിനകത്ത് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളാരും മറക്കരുത്, മിസ് ചെയ്ത് പോകരുത്. കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രോബ്ലംസ് ഒന്നും വരുന്നതായിരിക്കത്തില്ല. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. അതായത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് ഒരു ചെറിയ അബ്നോർമൽ സൗണ്ട് കേട്ടു. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം, വാഹനം ഒന്ന് സൈഡിലോട്ട് ഒതുക്കി നിർത്തുക. ജസ്റ്റ് വാഹനത്തിൻ്റെ പുറത്തോട്ടൊന്ന് ഇറങ്ങി, അതായത് വാഹനം നമ്മൾ നിർത്തിയിട്ടേച്ചും നമ്മൾ ആ കേൾക്കുന്ന സൗണ്ട് ഏത് പോർഷനാണ്, ആ ഒരു സൈഡിലത്തെ ടയർ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിഷ്വലി ഇൻസ്പെക്റ്റ് ചെയ്യുക. ഈ ഒരു സൈഡിൽ നിന്നാണ് വരുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ നോക്കിയപ്പോൾ വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡും കൂടെ ഒന്ന് നോക്കി വയ്ക്കുക. അവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല എന്നുറപ്പാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടയർ റിലേറ്റഡ് ആയിട്ടും അങ്ങനെ ഒന്നുമല്ല. എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് ഓടിച്ച് നോക്കുക. അതായത് കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് എടുക്കുക. സൗണ്ട് ഭയങ്കര കൂടുതലാണെങ്കിൽ, അതായത് നമുക്ക് ഭയങ്കര അരോചകമായിട്ടുള്ള ഭയങ്കര ഒച്ചയാണെങ്കിൽ, ഒരു പൊട്ടലൊച്ച പോലെ ഇങ്ങനെ കട്ട എന്നൊക്കെ പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും വാഹനം ഓടിക്കരുത്. സൈഡിലോട്ട് തന്നെ ഒതുക്കിയിടുക. ഓൺ റോഡ് അസിസ്റ്റൻസിൻ്റെ നമ്പറിൽ വിളിക്കുക. ഏത് വാഹനമാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ വാഹനത്തിൻ്റെ ഓൺ റോഡ് സർവീസിൻ്റെ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് അവരോട് വന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറയുക അല്ലെങ്കിൽ ആവശ്യപ്പെടുക. ഇതല്ല, ചെറിയ സൗണ്ടാണ്, അതായത് നമ്മൾ കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരു അബ്നോർമലായിട്ടുള്ള ചെറിയൊരു സൗണ്ടാണ് കേൾക്കുന്നതെങ്കിൽ പതുക്കെ ഓടിച്ച് ഏറ്റവും അടുത്തുള്ള വർക്ക്ഷോപ്പിൽ, അതായത് നിങ്ങൾ കൊണ്ട് കാണിക്കുന്ന ഷോറൂം വരെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ദൂരെ കൂടുതലാണെങ്കിൽ അവിടെ കൊണ്ടുപോകാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്തില്ല. ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ മൊബൈൽ ഫോൺസ് ഉണ്ടോ, നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം നിയറസ്റ്റ് സർവീസ് സെൻറ്റർ എവിടെയാണ്. അത് ലൊക്കേഷൻ ചെക്ക് ചെയ്യുക, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവുക, കൊണ്ട് കാണിച്ച് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആയിരിക്കും, ചിലപ്പം കാലിപ്പറിനകത്ത് കല്ല് കയറിയായിരിക്കും ബ്രേക്കിൻ്റെ കാലിപ്പറിൽ. അപ്പോൾ അങ്ങനെ ചെറിയ ഇഷ്യൂസ് ആണെങ്കിൽ പോലും അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മേജറായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അന്നേരം തന്നെ അവരോട് പറയാം, സമയം വേണ്ടതാണെങ്കിൽ കുറച്ചുകൂടെ ഓടിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, കാരണം എനിക്ക് ഇന്ന സ്ഥലത്താണ് പോകേണ്ടത്, അവിടെ പോയിച്ചും വന്നിട്ട് തന്നാൽ മതി. ഇത് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ അവരിപ്പം ഓക്കെ കുഴപ്പമില്ല അവിടം വരെ പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് ടെൻഷൻ വെച്ചുകൊണ്ട് ഓടിക്കേണ്ടി വരുന്നില്ല. പലരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ശ്രദ്ധിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു സൗണ്ട് വന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകും. ചില സൗണ്ട് നമുക്കൊരു സൂചനയായിരിക്കും, കാരണം ഇനി ഓടിക്കഴിഞ്ഞാൽ വാഹനം ബ്രേക്ക് ഡൗൺ ആകും. ഈ ഒരു കണ്ടീഷനിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൗണ്ട് കേട്ട് ഒരു കാരണവശാലും നിങ്ങൾ വാഹനം ഓടിക്കാതിരിക്കുന്നതാണ് നല്ല. എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കുക, കൺഫേം ആക്കുക. വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആ വാഹനമായിട്ട് പോകാൻ സാധിക്കും. പക്ഷേ ഒരു കംപ്ലയിൻറ്റ് വെച്ച് അല്ലെങ്കിൽ സൗണ്ട് വെച്ച് നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ തന്നെ വാഹനം ഓടിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ട് വരും, വാഹനത്തിൽ ഇരിക്കുന്ന ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ട് വരും ഈ സൗണ്ട് കേട്ട് കഴിയുമ്പോൾ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു ഒച്ച കേൾക്കുക അല്ലെങ്കിൽ അബ്നോർമലായിട്ട് നമ്മുടെ വാഹനത്തിൽ ഇല്ലാത്തൊരു ഒച്ച കേൾക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ട് കാണിച്ച് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.